ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കേരള സർക്കാരിൻ്റെ ഓണക്കിറ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ആകെ 13 സാധനങ്ങളാണ് ഇതിലുള്ളത്, പ്ലസ് കവർ അടക്കം. കവർ ഒരു ഐറ്റമായിട്ട് കൂട്ടാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല. എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്യാം. അരി 1 കിലോ, ചായപ്പൊടി, പരിപ്പ്, പഞ്ചസാര 1 കിലോ, കോക്കനട്ട് ഓയിൽ, നെയ്യ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ഏലക്കായ, കായവറവ്, ഉപ്പ്, ചെറുപയർ. ഇങ്ങനെ 13 ഐറ്റം സാധനങ്ങളാണ് ഓണക്കിറ്റായിട്ട് ഇപ്രാവശ്യം 2022 ഓണക്കിറ്റായിട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. കിറ്റടക്കം 14 എണ്ണം.